പെൺകുട്ടികളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് മിലിട്ടറി നഴ്സിംഗ് സർവീസ്. ആർമിയിലൊരു നേഴ്സാവുക എന്ന സ്വപ്നം കാണുന്ന എത്രയോ കുട്ടികൾ നമ്മുടെ ഇടയിലുണ്ട്. എങ്ങനെയാണ് ആർമിയിലൊരു നേഴ്സാകാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പരിഗണിക്കപ്പെടേണ്ടത്. അപ്പോൾ ആർമിയിൽ നേഴ്സാകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, പെൺകുട്ടികൾക്ക് അവരുടെ പ്രായപരിധി എന്ന് പറയുന്നത് 17 വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏതാണ്ട് 25 വയസ്സ് വരെ അവർക്ക് ഈ അപേക്ഷ പരീക്ഷകൾക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ സയൻസ് സ്ട്രീമിൽ +2 പാസ്സായിരിക്കണം. ആദ്യത്തെ ചാൻസിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സ്ട്രീമിൽ 50% മാർക്കോടെ +2 പാസ്സായാലാണ് നമുക്ക് BSc മിലിട്ടറി നഴ്സിങ്ങിന് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഒരു മികച്ച കരിയർ ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, സ്റ്റൈഫൻ്റോടുകൂടെ പഠനം പൂർത്തിയാക്കി ഒരു കമ്മീഷൻഡ് ഓഫീസറായിട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച, പെൺകുട്ടികൾക്ക് മുമ്പിലുള്ള ഏറ്റവും മികച്ച ഒരു അവസരമാണ് മിലിട്ടറി നഴ്സിംഗ്. 152 സെൻറ്റിമീറ്റർ ഉയരമുള്ള പെൺകുട്ടികൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സ്ട്രീമിൽ +2 ആദ്യത്തെ ചാൻസിൽ തന്നെ 50% മാർക്ക് വാങ്ങി പാസ്സായ പെൺകുട്ടികൾക്ക് ഈ കോഴ്സിന്, ഈ കരിയർ ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. 25 വയസ്സ് വരെയാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക എന്ന് ഞാൻ പറഞ്ഞു. വർഷത്തിൽ 1 തവണയാണ് ഈ പരീക്ഷ നടക്കുക. 6 നഴ്സിംഗ് കോളേജുകളിലായിട്ട് നടക്കുന്ന ഈ പരീക്ഷയ്ക്ക് നീറ്റ് എക്സാമിനേഷൻ്റെ സ്കോറാണ് പരിഗണിക്കപ്പെടുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടി പരിഗണിക്കുന്നത് നീറ്റ് സ്കോറാണ്. അപ്പോൾ മിലിട്ടറി നഴ്സിംഗിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നീറ്റ് എക്സാമിനേഷൻ എഴുതണം. നീറ്റ് എക്സാമിനേഷൻ എഴുതിയാൽ മാത്രം പോരാ, joinindianarmy.nic.gov എന്ന സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. ആപ്ലിക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ അവർ നീറ്റ് സ്കോറിനെ ബേസ് ചെയ്തിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പരീക്ഷകളുണ്ട്. ആ പരീക്ഷകളിലൊന്ന് ജനറൽ ഇംഗ്ലീഷും അതേപോലെ തന്നെ ജനറൽ ഇൻ്റലിജൻസും അളക്കുന്ന ഒരു പരീക്ഷയാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കിൽ അളക്കുന്ന തരത്തിലുള്ള വിവിധ ചോദ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പരീക്ഷ, കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള പരീക്ഷയാണിത്. രണ്ടാമത്തെ പരീക്ഷ എന്ന് പറയുന്നത്, അതിൽ തന്നെ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സും GK ഒക്കെ ഉൾക്കൊള്ളുന്നത് മാത്രമല്ല, ഒരു വ്യക്തിയുടെ റീസണിംഗ് സ്കില്ലുകൾ എത്രമാത്രമുണ്ട്, മെൻ്റൽ എബിലിറ്റി എത്രമാത്രമുണ്ട് എന്നത് അളക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളും അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് അറ്റൻഡ് ചെയ്യേണ്ടത് ഒരു കുട്ടിയുടെ സൈക്കോളജിക്കൽ സ്കില് എത്രമാത്രമുണ്ട്, സൈക്കോളജിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്ന PAT. ഈ സൈക്കോളജിക്കൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ ആ കുട്ടിയുടെ മെൻ്റൽ സ്കിൽ, മെൻ്റൽ എബിലിറ്റി എത്രമാത്രമുണ്ട്, ഓഫീസേഴ്സ് ആപ്റ്റിറ്റ്യൂഡ് എത്രമാത്രമുണ്ട് തുടങ്ങിയ മേഖലകളിൽ, ആ തൊഴിൽ മേഖലയ്ക്ക് എത്രമാത്രം ഈ കുട്ടി സ്യൂട്ടാണ് തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ ഇവാലുവേറ്റ് ചെയ്യപ്പെടുക. ഇത് രണ്ടും പാസ്സായി കഴിഞ്ഞാൽ പിന്നീട് ഇൻ്റർവ്യൂ ഉണ്ടാകും. ഇൻ്റർവ്യൂവിന് ശേഷം SSB ഇൻ്റർവ്യൂ ആണ്, സർവീസ് സെലക്ഷൻ ബോർഡ് ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ പിന്നീട് മെഡിക്കൽ ടെസ്റ്റാണ്. മെഡിക്കൽ ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ കുട്ടികളുടെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ പല്ലിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട, ENT ബന്ധപ്പെട്ട, ഡെൻറ്റിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട പരിശോധനകൾ, മാമോഗ്രാഫി, അബ്ഡോമിനൽ സ്കാനിങ് തുടങ്ങി നിരവധി ടെസ്റ്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ കുട്ടികളുടെ മെഡിക്കൽ ടെസ്റ്റ് നടക്കുക. അപ്പം മെഡിക്കൽ ടെസ്റ്റിൻ്റെയും ഈ പറഞ്ഞ റിട്ടേൺ ടെസ്റ്റുകളുടെയും ഇൻ്റർവ്യൂവിൻ്റെയും മെഡിക്കൽ ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഒരു കുട്ടിക്ക് BSc നഴ്സിങ്ങിന്, മിലിട്ടറി നഴ്സിങ്ങിന് അഡ്മിഷൻ സെലക്ഷൻ കിട്ടുക. അങ്ങനെ സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ട്രെയിനിങ് പീരീഡാണ്. 4 വർഷം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ് പീരീഡിനുള്ളിൽ അവരെ ഒരു മിലിട്ടറി നേഴ്സായിട്ട് വാർത്തെടുക്കുകയാണ്. അത് കഴിഞ്ഞാൽ 5 വർഷം വർക്ക് ചെയ്തുകൊള്ളാം, ആർമിക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊള്ളാം എന്നുള്ള ബോണ്ട് നമ്മൾ കുട്ടികൾ കൊടുക്കേണ്ടതുണ്ട്. ആ ബോണ്ടിന് ശേഷം അത് എക്സ്റ്റെൻഡ് ചെയ്യാനും, ആ ഷോർട്ട് സർവീസിൽ നിന്ന് ഒരു 14 വർഷം വരെ നീണ്ടു നിൽക്കുന്ന സർവീസിലേക്ക് മാറാനുമുള്ള അവസരങ്ങൾ, 5, 5, 4 എന്ന രീതിയിൽ 14 വർഷം വരെ സർവീസ് നീട്ടിക്കൊണ്ടു പോകുന്നതിനും, അതിനുശേഷം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ, റിട്ടയർ ചെയ്ത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സംസ്ഥാന സർവീസിലും കേന്ദ്ര സർവീസിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും പൊതുമേഖലകളിലുമൊക്കെ പ്രസ്തുത മേഖലകളിൽ വർക്ക് ചെയ്യുന്നതിനും ഒക്കെയുള്ള സാധ്യതകൾ അവിടെ ഓപ്പണാവുകയാണ്. അപ്പോൾ പെൺകുട്ടികളെ സംബന്ധിച്ച് വളരെയധികം സാധ്യതകളുണ്ട്. ഏറ്റവും മിടുക്കരായിട്ടുള്ള, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നു പോകുന്ന കുട്ടികൾ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അവർ നീറ്റ് എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. നീറ്റ് എക്സാമിനേഷൻ നല്ല സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. നീറ്റ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട്
അവിടെ മിലിറ്ററി നേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നടത്തുന്ന മിലിറ്ററി ആർമി തന്നെ നടത്തുന്ന ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റുകളെക്കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ ടെസ്റ്റുകൾ പാസ്സായി കഴിഞ്ഞാൽ ഒന്നാമത്തേത് ഇംഗ്ലീഷ്, അതേപോലെ തന്നെ അയാളുടെ ജനറൽ ഇൻ്റലിജൻസ്, ജനറൽ ഇംഗ്ലീഷ് ആൻഡ് ജനറൽ ഇൻ്റലിജൻസിനെ കുറിച്ചിട്ടുള്ള ടെസ്റ്റുകളാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ. അത് കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ അസസ്മെൻറ്റ് ടെസ്റ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ അയാളുടെ പേഴ്സണാലിറ്റി മറ്റേ അളക്കുന്നതിനുള്ള ഇൻ്റർവ്യൂ, ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ മെഡിക്കൽ ടെസ്റ്റ്. ഇത്രയും പ്രോസസ്സ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സ്. നമ്മുടെ ഇന്ത്യൻ ആർമിയെക്കുറിച്ച് നമുക്കറിയാമല്ലോ, ഏറ്റവും ലോകത്തെ ഏറ്റവും ശക്തമായ ആർമികളിലൊന്നാണ്, ഏറ്റവും മികച്ച തൊഴിലവസരങ്ങൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊന്നാണ് ഇന്ത്യൻ ആർമി. അതിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ വളരെ വളരെയധികം ഒരു എന്താ അഭിമാനപരമായ അഭിമാനകരമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന ഒരു തൊഴിൽ മേഖലയാണ്. സോഷ്യൽ സ്റ്റാറ്റസ് മാത്രമല്ല, സാമ്പത്തികമായിട്ട് വളരെ മികച്ച ഒരു സുസ്ഥിരതയുണ്ടാക്കാനൊക്കെ സഹായിക്കുന്ന മേഖല. അപ്പോൾ വളരെ കാലേകൂട്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇതിനാവശ്യമാണ്. ആദ്യം തന്നെ 50% സ്കോറ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് കുട്ടികളെ സംബന്ധിച്ച് നേടിയെടുക്കുക വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ പെൺകുട്ടികൾക്ക് 50% സ്കോറ് നേടിയെടുത്ത് കഴിഞ്ഞിട്ട് ഈ പഠിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ 25 വയസ്സിനുള്ളിൽ ചില കുട്ടികൾ വിവാഹിതരായേക്കാം. അങ്ങനെ വിവാഹിതരായാൽ പിന്നീട് ഇതിനെ അപേക്ഷിക്കാൻ കഴിയില്ല. വിവാഹ ബന്ധം വേർപെടുത്തിയ ആൾക്കാർ, ഭർത്താവ് മരണപ്പെട്ട് മറ്റൊരു വിവാഹം കഴിക്കാത്ത ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ക്ലോസുകളുടെ അടിസ്ഥാനത്തിൽ ഇതിന് അപേക്ഷിക്കാനായിട്ട് അനുവാദമുണ്ട്. പക്ഷേ അപ്പോഴും പ്രൊസീജിയേഴ്സ് എല്ലാം ഇത് തന്നെയാണ്. നീറ്റ് എക്സാമിനേഷൻ പാസ്സാവണം, അതിനുശേഷമുള്ള ഇൻ്റേർണൽ എക്സാമിനേഷൻസും മെഡിക്കലും ഇൻ്റർവ്യൂവും ഒക്കെ പാസ്സായതിന് ശേഷം മാത്രമാണ് നമ്മൾ സെലക്ഷനിലേക്ക് പോവുക. 4 വർഷത്തെ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ BSc നേഴ്സിങ്ങിൽ, മിലിറ്ററി നേഴ്സിങ്ങിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് നേഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നമുക്ക് മറ്റ് തൊഴിൽ മേഖലകളിലേക്ക് കടന്നു ചെല്ലാനുള്ള സാധ്യതകളെയും ഇവിടെ ഓപ്പൺ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും മികച്ച സാധ്യത. ഇതുകൂടാതെ ആർമി പേഴ്സൺസിന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. ക്യാൻറ്റീൻ ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് ലഭ്യമാണ് എന്നതും, പഠനത്തിന് ശേഷം വേണമെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അത്തരത്തിലുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്താനുമൊക്കെ ഇവിടെ അവസരങ്ങളുണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ള വിശാലമായ മേഖലകൾ, തുടർ പഠനം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുശേഷം MSc നേഴ്സിംഗ് ഒക്കെ പഠിക്കാനുമുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ സാധ്യതകളെ എല്ലാം ഭംഗിയായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചിട്ടയായ തയ്യാറെടുപ്പോടൊരു കുട്ടിക്ക് വേണമെങ്കിൽ ആർമിയിൽ സ്റ്റൈഫൻ്റോടുകൂടെ BSc നേഴ്സിംഗ് പഠിച്ച് പാസ്സായി ഒരു കമ്മീഷൻഡ് ഓഫീസറായിട്ട് കരിയർ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതകളെ പഠനകാലയളവിൽ തന്നെ കുട്ടികൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അവരുടെ മുമ്പിലുള്ള സാധ്യതകളെ ഒന്നും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ എല്ലാ വർഷവും വരുന്ന സാധ്യതകളെ കൃത്യമായി നീറ്റെഴുതി നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് അപേക്ഷ അയച്ച് കൃത്യമായി ആ നോട്ടിഫിക്കേഷൻ വരുന്നത് സൈറ്റുകളിൽ പോയി റുട്ടീനായിട്ട് നോക്കിക്കൊണ്ട് കൃത്യമായി തയ്യാറെടുക്കുന്ന ഏതൊരു കുട്ടിക്ക് മുമ്പിലും ഈ ഒരു കമ്മീഷൻഡ് ഓഫീസർ എന്ന സ്വപ്നം അപ്രാപ്യമല്ല.